ദിവസം മുമ്പ് ഞങ്ങളൊരു യാത്ര പോയതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇത്. ഞങ്ങൾ എങ്ങോട്ടാണ് പോയതെന്ന് ഞാൻ വഴിയെ പറയാം കേട്ടോ. രാവിലെ 10:45 വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കുറച്ച് ഹോസ്പിറ്റൽ കേസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് താമസിച്ച് പോയി. അപ്പോൾ ഞങ്ങളുടെ കൂടെ എൻ്റെ വാപ്പച്ചി, ഉമ്മച്ചി, എൻ്റെ ഒരു ബ്രദർ, അതുപോലെ തന്നെ ഇത്താടെ 2 പിള്ളേരാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവരോട് ഞങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അവർ ആദ്യം പോയി. പെരുമ്പാവൂർ കുറുപ്പുംപടിയിൽ നിന്ന് മലയാറ്റൂർ കയറി, അത് കഴിഞ്ഞ് കാട്ടിലൂടെയായിരുന്നു യാത്ര. നല്ല രസമായിരുന്നു കേട്ടോ കാട്ടിലൂടെയുള്ള യാത്ര. പക്ഷേ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, മലയാറ്റൂർ എത്തിയപ്പോൾ ഇക്ക ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ട, ചോറുണ്ണാം, അവർ വെയിറ്റ് ചെയ്യില്ലേ എന്ന് പറഞ്ഞ് ഞങ്ങൾ വേഗം പോയി. പക്ഷേ കാട്ടിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ ഒരൊറ്റ കടയോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ പിള്ളേരൊക്കെ, ഞാനാണെങ്കിൽ ഒന്നും എടുത്തിട്ടുമില്ലായിരുന്നു. പിള്ളേരൊക്കെ വിശക്കുവാന്ന് പറഞ്ഞ് തുടങ്ങി. പക്ഷേ അവരുടെ അടുത്ത് ഇപ്പം എത്തും എന്നുള്ള രീതിയിൽ ഞങ്ങൾ യാത്ര തുടർന്നു. അങ്ങനെ ഒരു ചെക്കിങ് കഴിഞ്ഞ് കല്ലള ഫാക്ടറിയിലെത്തി. ഇവിടെ ആകെ റബ്ബറാണ് കേട്ടോ. അപ്പോൾ റബ്ബറുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഫാക്ടറിയാണ് അത്. പിന്നെയും ഞങ്ങൾ യാത്ര തുടർന്നു. ഇതിനിടയ്ക്ക് ഒരുപാട് വീടുകളൊക്കെ നമുക്ക് കാണാം. അവിടുത്തെ തൊഴിലാളികൾ താമസിക്കുന്ന വീടുകളാണ്. പിന്നെ കണ്ടത് പശുക്കളാണ്. പശുവിനെയൊക്കെ ചുമ്മാ വെറുതെ ഇങ്ങനെ അഴിച്ചു വിട്ടേക്കാണ്, കയറോ ഒന്നും ഇല്ലാതെ പശുവിനെ അഴിച്ചു വിട്ടേക്കണം. അത് കഴിഞ്ഞ് പിന്നെ കണ്ടത് പനകളാണ്. ഒരുപാട് പനകൾ ഇങ്ങനെ നട്ട് വളർത്തിയതാണെന്ന് തോന്നുന്നു, ഇങ്ങനെ നിരനിരയായി നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പനകൾ കാണാൻ. ഭക്ഷണം കയ്യിൽ കരുതുകയായിരുന്നെങ്കിൽ ഇടയ്ക്കിരുന്ന് കഴിക്കാമല്ലോ എന്നൊക്കെ ഞങ്ങൾ ഓർത്തു. പക്ഷെ ഞങ്ങളുടെ കയ്യിലൊന്നും ഇല്ലായിരുന്നു. പിന്നെ അവരവിടെ വെയിറ്റ് ചെയ്യുന്നത് കൊണ്ടും ഞങ്ങൾ വേഗം പോയി. അങ്ങനെ ഞങ്ങളുടെ സ്ഥലം എത്താറായി. ഞങ്ങളവിടെ എത്തി. നല്ല രസകരമായ കാഴ്ചയായിരുന്നു. അതിരപ്പിള്ളിയിലാട്ടോ ഇത്. പിള്ളേരൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഞങ്ങൾക്ക് മുമ്പിൽ ഒരുപാടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് മുകളിലേക്ക് കയറുമോയെന്നൊക്കെ പേടിച്ചു. എന്നാലും അൽഹംദുലില്ലാ കയറി പോന്നു. പിന്നെ എല്ലാം നല്ല ചൂടുണ്ടായിരുന്നു, എന്നാലും നമ്മൾ നല്ല രസമായിരുന്നു അവിടെ. ആ വെള്ളം ഇങ്ങനെ മേത്തേക്ക് പയ്യെ തെറിക്കുന്നത് കൊണ്ടും ഒരു ചെറിയ കാറ്റുള്ളത് കൊണ്ടും നമ്മളങ്ങനെ ചൂടറിയില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. മുകളിലെത്തി പിള്ളേർ വെള്ളമൊക്കെ വാങ്ങിച്ചു കുടിച്ചു. അവിടുന്ന് ഉച്ചഭക്ഷണം കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു.